ഹായ് ഫ്രണ്ട്സ്, ടേസ്റ്റ് വിത്ത് സ്മിനുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രെഡ് ജാമും കഴിച്ചു മടുത്തു എന്നൊരു പരാതി ഇനി വേണ്ട. ബ്രെഡ് കൊണ്ട് അടിപൊളി സ്ലൈസ്ഡ് ക്രഞ്ചി ആൻഡ് ക്രിസ്പി ആയിരിക്കുന്ന ബ്രെഡ് പക്കവട, നല്ല മൊരുമുര പരിഞ്ഞ ബ്രെഡ് പക്കവട. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് വേഗത്തിലൊന്ന് കണ്ടുപിടിക്കാം. ഇതിൻ്റെ കറുമുറ സൗണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. സോസൂടെ ഡിപ്പ് ചെയ്താൽ ഇത് തകർത്തു. ഈ പ്ലേറ്റ് ബാക്കിയിരിക്കുന്നത് കഴിച്ചു തീർക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമ്മൾ കാണുമ്പോഴേക്കും ബൈ.